അസ്സലാമു അലൈക്കും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ക്യാരറ്റ് മിൽക്ക് ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 മീഡിയം സൈസുള്ള ക്യാരറ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുക. ഒരു കുക്കറിലേക്ക് ക്യാരറ്റും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിലിട്ട് 2 വിസിലിടുന്ന വരെ വേവിച്ചെടുക്കുക. ക്യാരറ്റ് നന്നായി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പുഴുങ്ങിയെടുത്ത ക്യാരറ്റും 15 ബദാം തൊലി കളഞ്ഞതും 4.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 കപ്പ് നല്ല കട്ടപ്പാലും കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്.